മാന്യ പ്രേക്ഷകർക്ക് എന്റെ പ്രണാമം. ഹിന്ദുക്കൾ പറയാത്തത് കുറേ മുസ്ലിങ്ങളും കുറച്ച് ക്രിസ്ത്യാനികളും, ക്രിസ്ത്യാനികൾ പൊതുവെ ഇതിൽ ഇടപെടാറില്ല, കുറച്ച് ക്രിസ്ത്യാനികളും അത് അവരുടെ അച്ഛന്മാരാണ് ഇതിലൊക്കെ ഇടപെടാറുള്ളത്. സാധാരണ ക്രിസ്ത്യാനികൾ ഇതിൽ നിന്നൊക്കെ മാറി നിൽക്കാൻ പതിവ്. കുറേ മുസ്ലിങ്ങളും അച്ഛന്മാരായിട്ട് കുറച്ച് ക്രിസ്ത്യാനികളും വളരെ വിരളമായിട്ട് കമ്മ്യൂണിസ്റ്റുകാരും നിരീശ്വരവാദികളും യുക്തിവാദികളും. ഈ പാമ്പിനെക്കുറിച്ചും പശുവിനെക്കുറിച്ചും ചാണകത്തെക്കുറിച്ചും അങ്ങനെയുള്ള പല പല കെട്ടുകഥകളും സയൻറ്റിഫിക്കായിട്ടൊക്കെ പ്രൂവ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ് വികൃതമായിട്ട് വക്രമായിട്ട് ഹിഡനായിട്ട് ഹിന്ദുക്കളെ അവഹേളിക്കുന്ന ഒരു പരിപാടി ഇതൊരു സ്ഥലത്ത് നടക്കുന്നു. പിന്നെ ചാത്തൻ സേവ, ചാത്തൻ പൂജ, അങ്ങനെയുള്ള ബാധ ഒഴിപ്പിക്കൽ അത് പാസ്റ്റർമാർ പേറ്റെടുത്തിട്ടുണ്ട്, ഹിന്ദുക്കളൊക്കെ ചെയ്യുന്നത് അങ്ങനെ നടക്കുന്നു. പിന്നെ ചില സ്വാമിമാർ കാണിച്ചു കൂട്ടുന്ന കൊള്ളരുതായ്മ. പൊതുവെ സ്വാമിമാരിപ്പോ ശാന്തരാണ്. എന്നാലും ഇന്നലെ വിദേശത്ത് നിന്നൊരു സ്ത്രീ എന്നെ വിളിച്ചു. ഞാൻ എന്താണ് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെപ്പറേറ്റ് ആയിട്ട് എനിക്ക് എഴുതാൻ പറഞ്ഞു. ഞാനതൊന്ന് വായിക്കാം. സ്വാമിയുടെ പേര് ഞാൻ പറയുന്നില്ല. ഒരു തീർത്ഥ സ്വാമിയാണ് ഈ സ്വാമി. ഇതെന്തിനാ ഇപ്പൊ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ഓരോ സ്വാമിമാർ ചെയ്യുന്ന നന്മ തിന്മകളും ഹൈന്ദവ ജനത ദൂരെ മാറി നിന്നെങ്കിലും വീക്ഷിക്കണം. അച്ഛന്മാർ ചെയ്തു കൂട്ടുന്നത് ചങ്ങല പൊട്ടിയപ്പോ കഴിഞ്ഞ 10-20 കൊല്ലായിട്ട് ചെയ്യുന്നതൊക്കെ പുറത്തേക്ക് വരുന്ന മാതിരി ഹിന്ദുവിനും സംഭവിക്കാം. പിന്നെ അത്ര അച്ഛന്മാരും കന്യാസ്ത്രീകളും ഇവിടെ ഇല്ല. ഹിന്ദുക്കളെ ഈ സ്വാമിമാരെ പരിധിക്കപ്പുറമൊന്നും ബഹുമാനിക്കാറുമില്ല, ഫോളോവർ ആവാറുമില്ല. നല്ല സ്വാമിമാര് ആണോ അല്ലയോ എന്ന് ചിലപ്പോൾ നമ്മൾ അറിയില്ല, കുറേ കാലം കഴിയുമ്പോഴൊക്കെ അറിയാം. അതുകൊണ്ട് ഏത് RSS-കാരനും VHP-കാരനും ഏത് സ്ത്രീകളും ഏത് പുരുഷന്മാരും സ്വാമിമാരുമായിട്ട് ഡീൽ ചെയ്യുമ്പോഴത്തേക്കും അവരുടെ ബിഹേവിയർ നല്ല രീതിയിൽ ശ്രദ്ധിക്കണം. അതുകൊണ്ട് ഞാനിവിടെ പേര് പറയുന്നില്ല. ഏത് സ്വാമിക്കും ഇത് ആപ്ലിക്കബിളാണ്. ആ ലെറ്റർ ഞാനൊന്ന് വായിക്കാം. ഈ സ്വാമി, സ്വാമിയുടെ പേരുണ്ട്. ഈ ഇടെ ഫേസ്ബുക്കിൽ ഒരു വീഡിയോ ഇട്ടിരുന്നു, സാർ കണ്ടു കാണുമല്ലോ. കാലുകൊണ്ട് പന്ത് തട്ടാൻ പാടില്ലാത്തത് കൊണ്ടാണ് ഇന്ത്യ ഫുട്ബോളിൽ വേൾഡ് കപ്പിൽ കളിക്കാത്തത്. ഇതാണ് വിഷയം. ഈ ഫുട്ബോൾ എന്ന സാധനമൊക്കെ പണ്ട് അല്ല ക്രൂഡായിട്ട് ഏതൊക്കെയോ പേരിൽ ഇവിടെ ഉണ്ടാവുകയോ ഉണ്ടാവാതിരിക്കുകയോ ചെയ്യാം. ഒരു സ്വാമി ഡിക്ലെയർ ചെയ്യാണ് ഇന്ത്യ ഫുട്ബോളിൽ കളിക്കാതിരിക്കാനുള്ള കാരണം കാലുകൊണ്ട് പന്ത് തട്ടാൻ പാടില്ല, ഇല്ലാത്ത പലതും ഉണ്ടെന്ന് വരുത്തി തീർത്ത് ആക്രോശിച്ച് നേതാവായി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുമ്പോ വെളുത്ത മുണ്ടും പാൻറും ഒക്കെ ഇട്ടവൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അത് അവൻ പറഞ്ഞു എന്നേ വരുള്ളൂ. കാവി വസ്ത്രം ധരിച്ച വ്യക്തി തലപ്പാവ് കെട്ടിയിട്ടോ കെട്ടാതെയോ വല്ലതുമൊക്കെ പറഞ്ഞാല് സമൂഹം ആ പാപഭാരം ഹിന്ദുവിന്റെ തലയിൽ കെട്ടിവെക്കും. ആയുർവേദ ഡോക്ടർക്ക് അബദ്ധം പറ്റിയാൽ പഴി മുഴുവനും ആയുർവേദത്തിനാ, ഡോക്ടർക്കല്ല. മോഡേൺ ഡോക്ടർക്ക് അബദ്ധം പറ്റിയാല് മെഡിക്കൽ സിസ്റ്റത്തിനെ ആരും പഴിക്കില്ല, ഡോക്ടറെ പഴിക്കുള്ളൂ. ജ്യോതിഷത്തിന് അബദ്ധം പറ്റിയാല് ജ്യോതിഷി പറഞ്ഞത് തെറ്റാണെന്നല്ല പറയുക, ജ്യോതിഷം തെറ്റാണെന്ന പറയാ. സംഗീതത്തിന് അബദ്ധം പറ്റിയാൽ സംഗീതജ്ഞന് തെറ്റുപറ്റിയെന്നല്ല പറയുക, സംഗീതം തന്നെ തെറ്റാണെന്നാണ്. ഭാരതത്തിലെ ആചാരങ്ങളും വിചാരങ്ങളും വിശ്വാസങ്ങളും സങ്കല്പങ്ങളും കഥകളും അനുഭവങ്ങളും ഉപദേശങ്ങളും എല്ലാം തെറ്റായിട്ട് വ്യാഖ്യാനിക്കുമ്പോ അതിന്റെ പാപഭാരം മുഴുവനും വരുന്നത് ഹിന്ദുക്കൾക്കാണ്. ബൈബിളിലെയും ഖുറാനിലെയും എന്ത് തെറ്റുകൾ വന്നാലും അത് പറഞ്ഞവന് പറ്റിയ അബദ്ധാണെന്നേ പറയുള്ളൂ. അതുകൊണ്ട് വേൾഡ് കപ്പില് ഇന്ത്യ കളിക്കാത്തത്, പന്ത് കാലുകൊണ്ട് തട്ടുന്നത് നമ്മുടെ ആചാരത്തിന് വിരുദ്ധമാണെന്നൊരു സ്വാമി കാവി ഉടുത്ത് പറഞ്ഞാല് അത് തലയ്ക്ക് സുഖമില്ലാത്ത രോഗിയായിട്ടുള്ള ഒരു സ്വാമിയാണ്. അടുത്ത പാരഗ്രാഫ്, ഇത് കണ്ടപ്പോ തൊട്ട് ഹിന്ദുക്കളായവർ എത്ര വലിയ പൊട്ടന്മാരാണ് എന്ന് പറഞ്ഞാണ് ഇപ്പോ ട്രോൾ ഇറങ്ങുന്നത്. ഞാൻ കണ്ടില്ല. അതായത് ഒരു സ്വാമി കാണിച്ചു കൂട്ടിയ കോപ്രായത്തരത്തിന്റെ പാപഭാരം ഹിന്ദുവിന്റെ തലയില്. അത് മാത്രമല്ല, ഇയാളൊരു ഇടതുപക്ഷ ചിന്താഗതിക്കാരനായ സ്വാമി കൂടിയാണ്, വളരെ പ്രായമായിട്ടുണ്ട്. ഇനി ഇതിനെല്ലാം പുറമെ ഗീതയിലെ ശ്ലോകങ്ങൾ പറഞ്ഞും പുരാണങ്ങൾ പറഞ്ഞും ഇയാൾ സ്ത്രീകളെ വശീകരിക്കുന്ന കാര്യത്തില് വളരെ വിദഗ്ധനാണ്.
ഇതാണ് ഹിന്ദുക്കൾ അറിയേണ്ടത്. പേര് കൊടുത്തിട്ടുണ്ട്, ഞാൻ പേര് വായിക്കുന്നില്ല. ഇത് ഏത് സ്വാമിക്കും ആപ്ലിക്കബിൾ ആയതുകൊണ്ടാണ് പേര് വായിക്കാത്തത്. ഒരുപാട് സ്ത്രീകളായി ഇയാളുടെ വലയിൽപ്പെടുന്നുണ്ട്, അത് നമ്മൾ അറിയണം. ഇയാളുടെ തനിനിറം ഒന്ന് വെളുത്തു കൊണ്ടുവരാൻ എന്താണ് ചെയ്യുക? മറുപടി പ്രതീക്ഷിക്കുന്നു. ഇതിന് മറുപടി പറയേണ്ടത് ഹൈന്ദവ സമൂഹത്തിലെ ഒരു വിഭാഗം. എല്ലാ സ്വാമിമാരെയും വാച്ച് ചെയ്യണം. അറിയപ്പെടുന്ന സ്വാമിമാർ നല്ലവരുണ്ട്, അവരുടെ കൂടെ പോകുന്നവർക്കറിയാം തിന്മകളില്ലാത്തവരാണ്. എല്ലാ അച്ഛന്മാരും തിന്മ ചെയ്യുന്നവരല്ലല്ലോ, കുറെ അച്ഛന്മാരാണല്ലോ ഇത് ചെയ്തത്. എല്ലാ ഉസ്താദുമാരും മൗലവിമാരും തിന്മ ചെയ്യുന്നവരല്ല, നല്ലവരുണ്ട്. സ്വാമിമാരുടെ എണ്ണം വളരെ കുറവാണ്, കാരണം അതൊരു പ്രൊഫഷൻ അല്ല. മറ്റേതൊക്കെ ജോലിയാ, തിന്നാനും കുടിക്കാനും ഉണ്ടാക്കാനുമൊക്കെ സാധിക്കുന്ന ജോലിയാണ് മൗലവിക്കും അതുമാതിരി തന്നെ പള്ളിയിലുള്ളത്. ഹിന്ദുക്കളുടെ സ്വാമി എന്ന് പറഞ്ഞാൽ ഉള്ളത് കൂടി ത്യജിക്കാനുള്ളതാണ്. അത് കാരണം അങ്ങനെ ഇടിച്ചു കയറി ആരും സ്വാമിമാരാവില്ല. പക്ഷെ ആയവര് ഹിന്ദു ധർമ്മത്തിന്റെ പ്രതിനിധികളല്ല, അവര് ഹിന്ദു ധർമ്മത്തിന്റെ പ്രതിനിധികളല്ല. എന്നോട് ചിലർ ചോദിക്കാറുണ്ട്, താനാരാ ഹിന്ദു ധർമ്മത്തെക്കുറിച്ച് സംസാരിക്കാൻ? ഞാൻ പഠിച്ചത് പറയുന്നുവല്ലാണ്ട് ഞാൻ ആരുമല്ല, ആകാനും ആഗ്രഹമില്ല. എന്നെ ഹിന്ദുക്കൾക്ക് വലിയ നേതാവൊന്നുമില്ല. ശങ്കരാചാര്യ പറഞ്ഞത് കേട്ടോളണം, വലിയ നിർബന്ധമൊന്നുമില്ല. വേണമെങ്കിൽ കേൾക്കാം, വേണമെങ്കിൽ പോവാം, വേണമെങ്കിൽ നമസ്കരിക്കാം, വേണമെങ്കിൽ വേണ്ട. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പൂജാരിക്ക് ഡൽഹിയിലെ ഇമാമിന്റെ അത്രയും പവറൊന്നുമില്ല, കർദിനാളിന്റെ അത്രയും പവറൊന്നുമില്ല. അദ്ദേഹം വരുമ്പോൾ അദ്ദേഹം പൂജിക്കുന്നു, പ്രസാദം കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ. പക്ഷെ ഇതുമാതിരിയുള്ള സ്വാമിമാര് അകത്തൊന്ന് വെച്ച് പുറത്ത് വേറൊന്ന് വെച്ച് വാഗ്വിലാസം കൊണ്ട് കശക്കി എറിഞ്ഞ് അവസാനം ഹിന്ദു ധർമ്മത്തെ അവഹേളിക്കാൻ, പ്രായമായ സ്വാമിമാരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും ഇറങ്ങി പുറപ്പെടുമ്പോൾ സമൂഹത്തിൽ ഒരു അഞ്ചാറ് പേര് ശ്രദ്ധിച്ചാൽ മതി. തീർച്ചയായിട്ടും സമൂഹം മുഴുവനും ശ്രദ്ധിക്കേണ്ട കാര്യമൊന്നുമില്ല. പ്രത്യേകിച്ച് സ്ത്രീകളോട് പറയുന്നു, ഈ സ്വാമിമാരുടെ അടുത്തേക്ക് ഏത് സ്വാമിമാരാണെങ്കിലും ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാം. സ്ത്രീയുടെ ശരീരവും പുരുഷന്റെ ശരീരവും അട്രാക്ട് ചെയ്യും, അത് സ്വാമിയാണെങ്കിലും അച്ഛനാണെങ്കിലും മൗലവിയാണെങ്കിലും. അതിനെ നിയന്ത്രിക്കാനാണ് സ്വാമിമാരും അച്ഛന്മാരും മൗലവിമാരും വേണമെങ്കിൽ പഠിക്കേണ്ടത്. മൗലവിമാർക്ക് അങ്ങനെയുള്ളതില്ല എന്ന് തോന്നുന്നു. ഏതായാലും ഈ സ്വാമി അല്ലെങ്കിൽ അതുപോലെയുള്ള സ്വാമിമാരെ സമൂഹത്തിലെ കുറച്ചു പേരെങ്കിലും ഒന്ന് ശ്രദ്ധിക്കട്ടെ. പരിധിക്ക് അപ്പുറം കിടക്കുന്ന ഏതും തടയാനും കൂടി അദ്ദേഹത്തിൻ്റെ ഫോളോവേഴ്സിലെ രണ്ട് മൂന്ന് പേര് വിചാരിച്ചാൽ സാധിക്കും, ഒരു സംശയവും. അതുകൊണ്ട് സ്വാമിമാർക്ക് രാഷ്ട്രീയക്കാരെ വിലസുന്ന മാതിരി കായൽ മുഴുവനും വെട്ടിപ്പിടിക്കാനും 12 കോടി ദുബായി ചെന്ന് ഉണ്ടാക്കാനും കാട് വെട്ടിപ്പിടിക്കാനും മല മുഴുവനും വെട്ടിപ്പിടിക്കാനും ബാക്കി പലതൊക്കെ ചെയ്യാനും സ്വാമിമാർക്ക് സാധിക്കില്ല. സമൂഹം വിജിലൻ്റ് ആണ്. പിന്നെ ഇതുമാതിരിയുള്ള കാര്യങ്ങൾ അറിയിക്കുമ്പോൾ നമുക്ക് ഒന്നുകൂടി റിമൈൻഡ് ചെയ്യാം സമൂഹത്തെ. ഇവരിൽ നിന്ന് തിന്മയുണ്ടായാൽ വ്യക്തികളിൽ അത് ഒതുങ്ങില്ല, സമൂഹത്തിൻ്റെ തലയിലേക്ക് വരുമെന്ന് കൂടി ഓർമ്മിക്കാം. പ്രണാമം, നമസ്കാരം.